ഇതുവരെ സ്കിപ്പ് ചെയ്യല് കേട്ടോ. നമ്മൾ ഇന്ന് കാണിക്കാൻ പോണ ഐറ്റം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ പഴയ കാലത്തെ ഒരു നാടൻ കലാരൂപമാണ്. അതുപോലെ നമ്മുടെ തമ്പിൽ കണ്ട പോണക്ക് പാടി മഴ പെയ്യ്ക്കാന്ന് പറഞ്ഞല്ലോ. അതായത് ഈ സംഭവം നടക്കുന്നതെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ കുംഭത്തിലാണ്. കുംഭത്തിൽ ഇപ്പൊ പഴയ കാലത്തെ രീതി പറഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ജന്മി കുടിയാനൊക്കെ ആ ഒരു വ്യവസ്ഥ നിന്ന സമയത്ത് ജന്മി എന്ന് വെച്ച് കുറച്ച് വിത്തും കാര്യങ്ങളൊക്കെ കൊടുത്തേച്ച് പറയും, കൃഷിയും കാര്യങ്ങളൊക്കെ ചെയ്തു നല്ല അടിപൊളിയായിട്ട് സംഗതി ഉണ്ടാവണം എന്ന് പറയുന്ന അവസ്ഥയിൽ ഈ സാധാരണക്കാരനെ അല്ലെ കൃഷിക്കാരനെ സംബന്ധിച്ച് അത് എത്ര കണ്ട് മുമ്പോട്ട് പോകും എന്നുള്ളത് പറയാൻ പറ്റത്തില്ല. കാരണം കൃഷി എന്ന് പറഞ്ഞാൽ ഇന്ന് ചെയ്താൽ നാളെ കിട്ടുന്നതല്ല, കുറച്ച് നാളുണ്ട്. അപ്പോൾ അതിനിടയ്ക്ക് കാലാവസ്ഥ, അതുപോലെ വിളകളുടെ നാശനഷ്ടങ്ങൾ, അതുപോലെ മറ്റ് പ്രാണികൾ അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ വരാനുള്ള സാധ്യതയുണ്ട്. അപ്പോൾ അവർ ദൈവത്തോട് അതിന് മുമ്പുള്ള കൃഷിയിൽ ഉണ്ടായേക്കുന്ന പാളിച്ചകൾ എന്തൊക്കെയാണെന്നും പുതിയ കൃഷിയിൽ ചെയ്യാൻ പോകുന്ന കൃഷിയിൽ അവർക്ക് അവരെയും കൂടെ ഒന്ന് പരിഗണിച്ചോണേ, അല്ലെങ്കിൽ നമ്മുടെ കൃഷിയും കൂടെ ഒന്ന് പരിഗണിച്ചോണേ എന്നുള്ള രീതിയിൽ അവതരിപ്പിക്കുന്ന പാടി വായത്താരിയായിട്ട് പാടി അവതരിപ്പിക്കുന്ന ഒരു കലാരൂപമാണ്. വീഡിയോ എടുക്കാൻ പോകുന്ന ഏകദേശം ഒരു രാത്രി സമയത്താണ്, ഏകദേശം ഒരു 8 മണി 9 മണി ആ ഒരു സമയത്തോടെയാണ് കേട്ടോ ഈ ഒരു സംഭവം തുടങ്ങുന്നത്. അപ്പോൾ അതിന് മുന്നോടിയായിട്ട് നടക്കുന്ന കാര്യങ്ങളും അതുപോലെ തന്നെ നമ്മുടെ വിത്തും കാര്യങ്ങളൊക്കെ വെച്ചിട്ടാണ് ഇപ്പം ഈ ഒരു സംഭവം അവതരിപ്പിക്കുന്നത്. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലോട്ട് പോകാം. ഞാൻ ആ വീഡിയോയുടെ ലെങ്ത് അധികം നീട്ടുന്നില്ല, ജസ്റ്റ് സംഭവിച്ച് ഒരുക്കി എങ്ങനെയാണ് ഇതിൻ്റെ കാര്യങ്ങൾ എന്നുള്ളത്. അപ്പോൾ നിങ്ങൾ തന്നെ കേട്ടിട്ടുണ്ടാകും നമ്മുടെ ഒരു പഴഞ്ചൊല്ല് ഉണ്ടല്ലോ, കുംഭത്തിൽ മഴ പെയ്താൽ കുപ്പയിലും മാണിക്കുന്നു പറഞ്ഞിട്ടുണ്ട്. അതായത് കുംഭമാസത്തിൽ ആ ഒരു സമയത്ത് മഴ കിട്ടിക്കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ആ ഒരു വർഷം മുഴുവൻ നമുക്ക് മഴയുണ്ടാകും. കൃഷിക്കാരനെ സംബന്ധിച്ച് അല്ലെ കർഷകനെ സംബന്ധിച്ച് വളരെ നല്ല ഒരു കാർഷിക വർഷമായിരിക്കും.
ഹീറോയിന്.